നമസ്കാരം. സ്റ്റാർബേർഡ് വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുൻപേ താവം മേൽപ്പാലം ജനങ്ങളുടെ ശക്തമായ ആവശ്യത്തെ തുടർന്നായിരുന്നു പണി പൂർത്തീകരിച്ച് ഉടനടി തുറന്നുകൊടുത്തത്. നവകേരള നിർമ്മിതിക്ക് ജില്ലയിലെ ഡോക്ടർമാരുടെയും വൻ പിന്തുണ. സർക്കാർ ഡോക്ടർമാർ ദുരിതാശ്വാസത്തിലേക്ക് 1 മാസത്തെ ശമ്പളം നൽകി. മുഖ്യമന്ത്രിക്കെതിരെ തുറന്നടിച്ച് KC ജോസഫ്. ചട്ടലംഘനം നടത്തി, ഒപ്പം മുഖ്യമന്ത്രിക്ക് മറ്റു മന്ത്രിമാരെ വിശ്വാസമില്ലെന്നും KC തുറന്നടിച്ചു. വാർത്തകൾ വിശദമായി. പഴയങ്ങാടിയിൽ താവം റെയിൽവേ മേൽപ്പാലം പൊതുജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് തുറന്നുകൊടുത്തു. ഔദ്യോഗിക ഉദ്ഘാടനം ഒക്ടോബറിൽ മുഖ്യമന്ത്രി നിർവഹിക്കും. താവം റെയിൽവേ മേൽപ്പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഇന്ന് രാവിലെ 9 മണിക്കായിരുന്നു MLA TV രാജേഷ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ആടായി, ഏഴോം, ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്മാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഉദ്ഘാടനത്തിന് സാക്ഷികളായി. ഔദ്യോഗിക ഉദ്ഘാടനം ഒക്ടോബറിൽ പൊതുമരാമത്ത് മന്ത്രി G സുധാകരന്റെ അധ്യക്ഷതയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. TV രാജേഷ് MLAയുടെ വാഹനം പാലത്തിലൂടെ ആദ്യ സർവീസ് നടത്തി. ജനങ്ങളുടെ പ്രയാസം കണക്കിലെടുത്ത് TV രാജേഷ് MLAയുടെ അഭ്യർത്ഥന പ്രകാരം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി G സുധാകരൻ പാലം പണി പൂർത്തീകരിച്ച് ഉടൻ തുറന്നുകൊടുക്കാൻ അനുമതി നൽകുകയായിരുന്നു. 13.5 കോടി രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. 585 മീറ്റർ നീളമുള്ള പാലത്തിന് 13 സ്പാനുകളാണുള്ളത്. ഇതോടെ 5 വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ പഴയങ്ങാടി പിലാത്തറ KSTP റോഡിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമാവുകയാണ്. അതേസമയം പാലത്തിലൂടെയുള്ള വാഹനങ്ങളുടെ വേഗതയിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. പാലത്തിന്റെ മധ്യത്തിൽ S ആകൃതിയിലുള്ള വളവുള്ളതിനാൽ അപകട സാധ്യത കണക്കിലെടുത്താണ് വേഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. മണിക്കൂറിൽ 20 കിലോമീറ്റർ വേഗതയിൽ മാത്രമേ പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോകാവൂ. കരിങ്കൽ ക്വാറികൾക്കുള്ള പാരിസ്ഥിതിക അനുമതി കേരളത്തിൽ ഇനി നൽകില്ല എന്ന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അറിയിച്ചു. കസ്തൂരി രംഗൻ കരട് വിജ്ഞാപനം അംഗീകരിച്ചതിന് പിന്നാലെയാണ് മന്ത്രാലയത്തിന്റെ പുതിയ വിജ്ഞാപനം. കേരളത്തിൽ പുതിയ ക്വാറികൾക്കും ഖനനത്തിനും അനുമതി നൽകുന്നത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നിർത്തിവെച്ചു. കസ്തൂരി രംഗൻ കരട് വിജ്ഞാപനത്തിന് അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് ഈ നടപടിയും പുറത്തുവരുന്നത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയമാണ് കസ്തൂരി രംഗൻ കരട് വിജ്ഞാപനത്തിന് മാറ്റങ്ങളോടെയുള്ള അംഗീകാരം നൽകിയത്. കേരളം ആവശ്യപ്പെട്ട മാറ്റങ്ങൾ അതേപടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരിസ്ഥിതി ലോല വില്ലേജുകൾ 123 നിന്ന് 94 ചുരുങ്ങും. 4452 ചതുരശ്ര കിലോമീറ്റർ ജനവാസ കേന്ദ്രം EFL പരിധിയിൽ നിന്ന് ഒഴിവാക്കി. കസ്തൂരി രംഗൻ ശുപാർശകൾ അതേപടി നടപ്പാക്കാൻ സാധിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് മന്ത്രാലയവും. സംസ്ഥാന സാഹചര്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ടെന്ന് മന്ത്രാലയം വിശദമാക്കി. അതേസമയം കേരളത്തിൽ പുതിയ ക്വാറികൾക്കും ഖനനത്തിനും അനുമതി നൽകുന്നത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നിർത്തിവെച്ചു. പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ പരിസ്ഥിതി അനുമതി തേടിയുള്ള അപേക്ഷകൾ ഇപ്പോൾ പരിഗണിക്കേണ്ടതില്ലെന്ന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയ വിദഗ്ധ സമിതി തീരുമാനം. ഖനനവും പ്രളയത്തിന് കാരണമായെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. കേരളത്തിൽ നടക്കുന്ന ഖനനത്തിന്റെ സമഗ്ര വിവരങ്ങൾ ലഭ്യമാക്കാൻ നിർദ്ദേശം നൽകും. വിവരങ്ങൾ സമർപ്പിക്കാൻ മന്ത്രാലയം സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടേക്കും. വിവരങ്ങൾ വിലയിരുത്തിയ ശേഷമേ പുതിയ ക്വാറികൾക്കും ഖനനത്തിനും പരിസ്ഥിതി അനുമതിക്കുള്ള അപേക്ഷകൾ പരിഗണിക്കൂ. നവകേരളം നിർമ്മിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ സാലറി ചലഞ്ചിന് വമ്പിച്ച പിന്തുണ. ജില്ലയിലെ മുഴുവൻ സർക്കാർ ഡോക്ടർമാരും ഒരു ദിവസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ തീരുമാനിച്ചു.
സർക്കാർ മേഖലയിലാകെ 430-ലേറെ ഡോക്ടർമാരാണ് ജില്ലയിലുള്ളത്. ഇവരെല്ലാം ഒരു മാസത്തെ ശമ്പളം സംഭാവനയായി നൽകാൻ തീരുമാനിച്ചതായി ഇതു സംബന്ധിച്ച് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബന്ധപ്പെട്ടവർ അറിയിച്ചു. പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലെയും ഓഡിറ്റ് വിഭാഗത്തിലെയും മുഴുവൻ ജീവനക്കാരും ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തീരുമാനിച്ചു. ആകെ 68 പേരാണ് ഈ ഓഫീസുകളിലായി ഉള്ളത്. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിലെയും ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലെയും മുഴുവൻ ജീവനക്കാരും ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. ഇവർ ആദ്യ ഗഡു ഓഗസ്റ്റ് മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകി. ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ഒരു മാസത്തെ ശമ്പളം സംഭാവന നൽകുന്നതിനുള്ള സമ്മതപത്രം കഴിഞ്ഞ ദിവസം മന്ത്രി ഇ പി ജയരാജനെ ഏൽപ്പിച്ചിരുന്നു. ജില്ലയിലെ 9 ഗ്രാമപഞ്ചായത്തുകളിലെ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ഒരു മാസത്തെ ശമ്പളം സംഭാവന ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. പെരിങ്ങോം, വയക്കര, മുഴക്കുന്ന്, മുണ്ടേരി, എരുവേശി, കങ്കോൽ, ആലപ്പടമ്പ്, അഴീക്കോട്, കണ്ണപുരം, കരിവെള്ളൂർ, പെരളം, കുഞ്ഞിമംഗലം എന്നിവയാണ് ഈ പഞ്ചായത്തുകൾ. ധനസമാഹരണ പ്രവർത്തനങ്ങളുടെ സെക്രട്ടറി തല ചുമതലയുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി എ ഷാജഹാനും യോഗത്തിൽ സംബന്ധിച്ചു. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസമാഹരണത്തിൽ പരമാവധി പിന്തുണ ജീവനക്കാർ നൽകണം. ഓരോ ഉദ്യോഗസ്ഥനും കഴിയുന്നവരെ സംഭാവന ചെയ്യിക്കുന്നതിന് പ്രേരിപ്പിക്കണം. ഈ സംഭാവനയ്ക്ക് 100% ആദായ നികുതി ഇളവ് ലഭിക്കും. ജില്ലകളിൽ 10 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിൽ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് മന്ത്രിമാർ സംഭാവന ഏറ്റുവാങ്ങാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ജില്ലയിൽ പൊതുജനങ്ങളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളതെന്ന് കളക്ടർ മീർ മുഹമ്മദ് അലി അറിയിച്ചു. ADM E മുഹമ്മദ് യൂസഫ്, സബ് കളക്ടർ S ചന്ദ്രശേഖർ, ഡെപ്യൂട്ടി കളക്ടർ KK അനിൽകുമാർ, DFO സുനിൽ പാമടി, തളിപ്പറമ്പ് RDO റെജി ജോസ്, ജില്ലാതല ഉദ്യോഗസ്ഥർ, തഹസിൽദാർമാർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. മുഖ്യമന്ത്രി വിദേശയാത്രയ്ക്ക് പോയത് ചട്ടം ലംഘിച്ചാണെന്ന് KC ജോസഫ് MLA. മറ്റു മന്ത്രിമാരെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് വകുപ്പുകൾ ഏൽപ്പിക്കാതെ പോയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻപ് മറ്റ് മുഖ്യമന്ത്രിമാർ വിദേശത്തേക്ക് പോയപ്പോൾ ചട്ടപ്രകാരം വകുപ്പുകൾ മറ്റ് മന്ത്രിമാർക്ക് നൽകിയിരുന്നു. സർക്കാരിന്റെ ശ്രദ്ധ ദുരിതാശ്വാസത്തിൽ നിന്ന് പണപ്പിരിവിലേക്ക് മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇപ്പോൾ പ്രളയ ദുരിത ബാധിതർക്കായി പ്രഖ്യാപിച്ചിരിക്കുന്ന 10,000 രൂപ വളരെ അപര്യാപ്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഇല്ലാത്ത സാഹചര്യത്തിൽ പറയാൻ പ്രയാസമുണ്ടെങ്കിലും ഒരു കാര്യം പറയാൻ നിവൃത്തിയില്ല. അദ്ദേഹം പോകുന്നത് 20 ദിവസത്തേക്കാണ്. ഇപ്പോഴത്തെ 20 ദിവസത്തേക്കാണ്. അദ്ദേഹം ആർക്കും ചാർജ് കൊടുത്തിട്ടില്ല. ആ പത്രങ്ങളിൽ കാണുന്നത് മന്ത്രിസഭാ യോഗത്തിൽ ഇ പി ജയരാജൻ അധ്യക്ഷത വഹിക്കും. ഇ പി ജയരാജൻ മുഖ്യമന്ത്രിയുടെ മുറിയിലിരുന്ന് ഈ സഹായത്തിനുള്ള ഫണ്ട് ഏറ്റുവാങ്ങും. ഇത് വളരെ തെറ്റായ ഒരു കീഴ്വഴക്കമാണ് അദ്ദേഹവും മാർക്സിസ്റ്റ് പാർട്ടിയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി 3 ആഴ്ചത്തെ കേരളത്തിലെ ഭരണം സമാവസ്ഥയിലായിരിക്കും. മുഖ്യമന്ത്രി ഇല്ലാതെ കേരളത്തിന്റെ ഭരണം ഒരിഞ്ച് മുമ്പോട്ട് പോകാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് പോയില്ലേ കുറ്റം പറയുകയല്ല, അദ്ദേഹം പോട്ടെ. പക്ഷെ അദ്ദേഹം പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് പകരം ആക്ട് ചെയ്യാൻ ഒരാളെ ചുമതലപ്പെടുത്തേണ്ടതായിരുന്നു. പ്രഗത്ഭ നേതാക്കൾ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുണ്ടല്ലോ. ഇ പി ജയരാജനുണ്ട്, ജി സുധാകരനുണ്ട്, തോമസ് ഐസക്കുണ്ട്, നമ്മുടെ ശൈലജ ടീച്ചറുണ്ട്. അതായത് മോശക്കാരൊന്നുമല്ലല്ലോ. ഒരു മന്ത്രിയെയും ചുമതലയേൽപ്പിക്കാതെ അദ്ദേഹം വഹിക്കുന്ന 27 വകുപ്പുകളുടെ ഫയലുകൾ അദ്ദേഹം ഈ ഫയൽ നോക്കുന്ന പറയുന്നത്. കുറഞ്ഞത് 25,000 രൂപയെങ്കിലും അവർക്ക് കൊടുക്കണം. ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വാഗ്ദാനങ്ങളല്ലാതെ ഒന്നും നടക്കുന്നില്ലെന്നും പണപ്പിരിവിനല്ല ദുരിതാശ്വാസത്തിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന് തന്നെ മാതൃകയാവുന്ന തരത്തിൽ മട്ടന്നൂരിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നിർമ്മിക്കാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചതായി ആരോഗ്യമന്ത്രി KK ശൈലജ അറിയിച്ചു. ആശുപത്രിക്ക് മട്ടന്നൂർ ഇരിട്ടി റോഡിൽ കോടതിക്ക് സമീപം വിട്ടുകിട്ടിയ പഴശ്ശി പദ്ധതിയുടെ 3 ഏക്കർ സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പഴശ്ശി ഇറിഗേഷന്റെ ക്വാർട്ടേഴ്സിലൊക്കെ നിൽക്കുന്ന മട്ടന്നൂർ കോടതിയുടെ അടുത്തുള്ള സ്ഥലമാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. നേരത്തെ ആ സ്ഥലത്തിൽ 6 ഏക്കറോളം വരുന്ന സ്ഥലത്തിൽ പകുതി സിവിൽ സ്റ്റേഷന് വേണ്ടിയിട്ട് കൈമാറാൻ സമ്മതിച്ചിരുന്നു. അതിൻ്റെ ബാക്കി വരുന്ന സ്ഥലമാണിപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ നിർമ്മിക്കുന്നതിന് വേണ്ടി വിട്ടുകിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി സ്ഥലം നമുക്ക് വിട്ടുകിട്ടിയിരിക്കുകയാണ്. ഇനി ഹോസ്പിറ്റലിൻ്റെ നിർമ്മാണ പ്രക്രിയയുമായിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ നല്ലൊരു മാസ്റ്റർ പ്ലാൻ അതിന് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഈ സ്ഥലത്തിൻ്റെ കോണ്ടൂർ സർവേ നടത്തുന്നതിന് വേണ്ടി നഗരസഭയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നമ്മളിത് പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കെല്ലിനെ ഏൽപ്പിച്ചുകൊണ്ട് നടത്തുന്നതിനാണ് ആലോചിച്ചിട്ടുള്ളത്. കെല്ലിൻ്റെ എംപാനൽഡ് ആർക്കിടെക്റ്റ് ആയിട്ടുള്ള സ്പേസ് എക്സ്റ്റൻഡ്
എന്ന പ്രസിദ്ധമായിട്ടുള്ള ശ്രീ രൂപേഷ് നേരത്തെ അവാർഡൊക്കെ വാങ്ങിയിട്ടുള്ള അവാർഡ് വിന്നറായിട്ടുള്ള ഒരു ആർക്കിടെക്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടി മേൽനോട്ടത്തിൽ ഒരു ഏറ്റവും നല്ല അത്യന്താധുനികമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലിന് പ്ലാൻ തയ്യാറാക്കാനാണിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. വിമാനത്താവളം യാഥാർത്ഥ്യമാകുന്ന സാഹചര്യത്തിൽ മട്ടന്നൂരിൽ 100-ലേറെ കിടക്കകളുള്ള ആശുപത്രിയാണ് നിർമ്മിക്കുക. പ്ലാൻ തയ്യാറാക്കുവാൻ പൊതുമേഖലാ സ്ഥാപനമായ കെല്ലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ ആശുപത്രി വികസിപ്പിക്കാൻ സൗകര്യമില്ലാത്ത സാഹചര്യത്തിലാണ് പുതിയ ആശുപത്രി നിർമ്മിക്കുന്നത്. പദ്ധതിക്ക് കണ്ണൂർ വിമാനത്താവള കമ്പനിയുടെ സഹായം തേടും. എന്തായാലും ഒരു 100 ബെഡിൽ കൂടുതലുള്ള ഹോസ്പിറ്റലായിട്ട് ഇതിനെ ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. വളരെ പ്രധാനപ്പെട്ട ചില സ്പെഷ്യാലിറ്റികൾ ഉള്ളതായിട്ട് മാറേണ്ടതായിട്ട് വരും. എയർപോർട്ട് വരുന്ന സമയത്തുള്ള നമ്മുടെ നീഡ് അനുസരിച്ച് നമ്മൾ അത്തരത്തിലുള്ള നല്ലൊരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കോണ്ടൂർ സർവേ കഴിഞ്ഞ ഉടനെ തന്നെ അതിൻ്റെ ലാൻഡ്സ്കേപ്പ് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുന്നതിനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിൽ നമ്മുടെ കിയാലിൻ്റെ സഹായം കൂടി ഹോസ്പിറ്റൽ നിർമ്മാണത്തിന് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ മറ്റു രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ഏതൊക്കെ രീതിയിലുള്ള സഹായങ്ങളാണ് കിട്ടുക എന്നുള്ളതും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഹെൽത്ത് മിഷന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്നുള്ള സംഘം പരിശോധന നടത്തിയിരുന്നു. ഭൂമിയുടെ അതിർത്തി നിർണയം അടുത്ത ദിവസം നടക്കും. നഗരസഭാ ചെയർപേഴ്സൺ അനിത വേണു, ഉപാധ്യക്ഷൻ വി പുരുഷോത്തമൻ, നഗരസഭാ മുൻ ചെയർമാൻ കെ ഭാസ്കരൻ മാസ്റ്റർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ കെ സുരേഷ് കുമാർ, കെൽ ആർക്കിടെക്ട് വി എം രൂപേഷ്, ആശുപത്രി കൺസൾട്ടന്റ് കെ സി സുരേഷ് കുമാർ, ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി അംഗം കെ വി ഗോവിന്ദൻ, പ്രോജക്ട് കോർഡിനേറ്റർ കെ രഘുനാഥ്, DPM ഡോക്ടർ കെ വി ലതീഷ് എന്നിവരും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. നിലവിലുള്ള ഗവൺമെന്റ് ആശുപത്രി വികസിപ്പിക്കുന്നതിനാണ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നിർമ്മിക്കുന്നത്. ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിന് പഴശ്ശി ജലസേചന പദ്ധതിയുടെ ഉടമസ്ഥതയിലുള്ള 3 ഏക്കർ സ്ഥലം 4 മാസം മുൻപ് വിട്ടു നൽകിയിരുന്നു. നിർദ്ദിഷ്ട മട്ടന്നൂർ മിനി സിവിൽ സ്റ്റേഷനും ഇവിടെ തന്നെയാണ്. സ്റ്റാർ വേൾഡ് വാർത്തകൾ ഇനി ഒരിടവേള. വാർത്തകൾ തുടരുന്നു. പയ്യാവൂർ ചതുരമ്പുഴയിൽ ഇറിഗേഷൻ പദ്ധതിയുമായി നിർമ്മിച്ച ബണ്ട് പാലം ഉരുൾപൊട്ടലിലും മലവെള്ളപ്പാച്ചിലിലും അപകടസ്ഥിതിയിലായി. തുലാമഴയുടെ വെള്ളപ്പൊക്കം കൂടി വരുന്നതോടെ പാലം നിലംപൊത്തുമോ എന്ന ഭയത്തിലാണ് നാട്ടുകാർ. പയ്യാവൂർ ചതുരമ്പുഴയിൽ 1979 മൈനർ ഇറിഗേഷൻ പദ്ധതി പ്രകാരം നിർമ്മിച്ച ചതുരമ്പുഴ ആനയാടി ബണ്ട് പാലം അപകട ഭീഷണിയിൽ. കഴിഞ്ഞ ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലും പാലത്തിനുണ്ടാക്കിയ ആഘാതം ചെറുതല്ല. ഇതിന്റെ അടിഭാഗം ചിലയിടങ്ങളിൽ പൂർണ്ണമായും ഒലിച്ചുപോയി. മൈനർ ഇറിഗേഷൻ പദ്ധതി പ്രകാരം നിർമ്മിച്ചതാണെങ്കിലും പിന്നീട് പദ്ധതി സർക്കാർ ഉപേക്ഷിക്കുകയായിരുന്നു. ഇതിനുവേണ്ടി നാളുകളെടുത്ത നിർമ്മാണ പ്രവൃത്തിയും മുടക്കിയ പണവും ഇതോടെ വെള്ളത്തിലായി. ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകിയ പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെ ഈ ബണ്ട് പാലം കൊണ്ട് ആർക്കും ഒരു ഉപകാരവും ഇല്ലാതാവുകയായിരുന്നു. ഈ പാലത്തെ സംബന്ധിച്ചിടത്തോളം ആനയടി ഭാഗത്തിന്റെ തെക്കും മടക്കൽ ഭാഗത്തിന്റെ വടക്കും പ്രദേശത്തുള്ള ആളുകൾക്ക് ഈ ഒരു അക്കരയുമായി ബന്ധിക്കാൻ മഴക്കാലത്തും വേനൽക്കാലത്തും ആകെയുള്ളൊരു മാർഗമാണ്. മൈനർ ഇറിഗേഷൻ പദ്ധതിക്കാണ് ഇത് ഉണ്ടാക്കിയതെങ്കിലും മൈനർ ഇറിഗേഷൻ കൊണ്ട് മനുഷ്യന് യാതൊരു ഉപകാരവും കിട്ടിയിട്ടില്ല. കനാലങ്ങ് പാട്ടനങ്കാട് കൂവച്ചി പ്രദേശങ്ങൾ വരെ ഉണ്ടാക്കുകയും എന്നാൽ വേറൊരു പരിപാടികളും നടപ്പിലാക്കാതെ അത് വിട്ടുപേക്ഷിക്കുകയാണ് ചെയ്തത്. സർക്കാർ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ആകെപ്പാടെ ഇതുകൊണ്ട് മനുഷ്യന് പ്രയോജനം കിട്ടുന്നത് ഈ പാലം മാത്രമായിരുന്നു. എന്നാൽ ആനയടി ഭാഗത്തുള്ള നിരവധി ജനങ്ങൾ ഈ പാലത്തെയാണ് ആശ്രയിക്കുന്നത്. ഇവർക്ക് ഇത് വലിയ ഉപകാരമായിരുന്നു. എന്നാൽ ഓരോ മഴക്കാലത്തും ഇത് ഘട്ടം ഘട്ടമായി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ കാലയളവിൽ നടത്തേണ്ട നവീകരണ പ്രവൃത്തികൾ ആദ്യത്തെ ചുരുക്കം ചില വർഷങ്ങളിൽ മാത്രമാണ് ലഭിച്ചതെന്നും പിന്നീട് അധികാരികൾ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നുമാണ് ഇവിടുത്തുകാർ പറയുന്നത്. ഇപ്പോൾ ബണ്ടിന്റെ അടിഭാഗം മുഴുവൻ അളച്ച് കോൺക്രീറ്റുകളെല്ലാം അടന്നുപോയി. അതുപോലെ പാലത്തിന്റെ ബീമിന്റെ അടിഭാഗം മുഴുവൻ അടന്നു വീണ് ക്രാങ്ക് കമ്പികളെല്ലാം തെളിഞ്ഞ് ഏത് സമയം അപകടാവസ്ഥയിൽ ഇത് പാടെ മറിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് എത്തിയിരിക്കുകയാണ്. ഒരുപാട് വർഷങ്ങളിലൂടെയുള്ള അലോട്ട്മെന്റിലൂടെ ലഭിച്ച ഫണ്ട് കൊണ്ടാണ് ഇത് പണിത് ഇത്രയൊക്കെ ആക്കിയത്. ഏതാണ്ട് 85ഓടെയാണ് ഈ പാലം പൂർണ്ണമായിട്ട് അക്കരെ ഇക്കരെ ബന്ധിച്ച് അതിനുശേഷം വന്ന പഞ്ചായത്ത് ഭരണസമിതിയാണ് കൈവരിയൊക്കെ ഉണ്ടാക്കാൻ ധനസഹായം ചെയ്തത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അടിയന്തര പരിഗണന ഇതിനുണ്ടായിട്ടില്ലെങ്കിൽ ഈ പ്രദേശം ചന്ദ്രക്കാമ്പാറ ബേസിക്കൽ റോഡുമായിട്ടുള്ള ബന്ധം അറ്റുപോവുകയും ഞങ്ങൾ 2.5-3 കിലോമീറ്ററോളം ചുറ്റി വളഞ്ഞ് സഞ്ചരിക്കേണ്ടുന്ന ഒരു സാഹചര്യം സംജാതമാവുകയും ചെയ്യും. എത്രയും വേഗം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇതിന്
ആവശ്യമായ സംരക്ഷണമോ അല്ലെങ്കിൽ പുതിയ പാല നിർമ്മാണമോ അടിയന്തരമായിട്ട് കിട്ടേണ്ടതാണ്. തുലാമഴ കൂടി വരുന്നതോടെ വലിയ ഒരു വെള്ളപ്പൊക്കം കൂടി വരാനിരിക്കുകയാണ്. പാലം ഇത് ഇനി എത്ര കണ്ട് താങ്ങുമെന്നറിയില്ല. ഈ പാലം തകർന്നാൽ പിന്നീട് കിലോമീറ്ററുകൾ നടന്നു മാത്രമേ മെയിൻ റോഡുമായി ഇവിടുത്തുകാർക്ക് ബന്ധപ്പെടാൻ സാധിക്കൂ. അധികാരികളുടെ കനിവ് തേടുകയാണ് ഈ നാട്ടുകാർ. വെള്ളപ്പൊക്ക ദുരിതത്തെ തുടർന്ന് സംസ്ഥാനത്തെ എല്ലാ ആഘോഷ പരിപാടികളും സർക്കാർ റദ്ദാക്കി. ഇതിനുപയോഗിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നാണ് നിർദ്ദേശം. സംസ്ഥാനത്തുണ്ടായ പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ അടുത്ത ഒരു വർഷത്തേക്ക് സർക്കാർ ചിലവിൽ നടത്തുന്ന എല്ലാ ആഘോഷ സാംസ്കാരിക പരിപാടികളും റദ്ദാക്കി സർക്കാർ ഉത്തരവിറക്കി. ഇത്തരത്തിൽ ഓണത്തിന്റെ ആഘോഷങ്ങളായിരുന്നു ആദ്യം ഒഴിവാക്കിയത്. ഓണവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളൊന്നും സർക്കാർ നടത്തിയിരുന്നില്ല. സംസ്ഥാന സ്കൂൾ യുവജനോത്സവം, തിരുവനന്തപുരത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള, വിനോദസഞ്ചാര വകുപ്പിന്റേതടക്കം എല്ലാ ആഘോഷ പരിപാടികളും റദ്ദാക്കിക്കൊണ്ടാണ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ പരിപാടികൾക്കായി മാറ്റിവെച്ച തുക ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. വാഹന ഇൻഷുറൻസ് പോളിസി കാലാവധി സെപ്റ്റംബർ 2 മുതൽ മാറി. ഇരുചക്ര വാഹനങ്ങൾ 5 വർഷത്തേക്കും കാറുകൾ 3 വർഷത്തേക്കും ഇനി ഇൻഷുറൻസ് എടുക്കണമെന്നാണ് പുതിയ നിർദ്ദേശം. മോട്ടോർ ഇൻഷുറൻസ് പോളിസികളുടെ കാലാവധി മാറി. ഒരു കേസിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയുടെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നടപടി. ഇരുചക്ര വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇൻഷുറൻസ് 5 വർഷത്തേക്ക് ഒരുമിച്ചെടുക്കണമെന്നാണ് പുതിയ വ്യവസ്ഥ. കാറുകൾ ഇനി മുതൽ 3 വർഷത്തേക്കും ഇൻഷുറൻസ് എടുക്കണം. ഏതുതരം ഇൻഷുറൻസ് എടുക്കണമെന്നത് ഉപഭോക്താവിന് തീരുമാനിക്കാം. വാഹന ഉടമകൾക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും ഒരുപോലെ നേട്ടമുണ്ടാകുന്നതാണ് പുതിയ തീരുമാനം. എല്ലാ വർഷവും ഇൻഷുറൻസ് പുതുക്കുന്ന ബുദ്ധിമുട്ട് ഒഴിവാകുന്നതിനോടൊപ്പം കൂടുതൽ വാഹനങ്ങൾ കൂടുതൽ കാലത്തേക്ക് ഇൻഷുർ ചെയ്യപ്പെടുന്നതോടെ നിരക്കുകൾ കുറയുകയും ചെയ്യും. രാജ്യത്തെ നിരത്തിലോടുന്ന പകുതിയോളം ഇരുചക്ര വാഹനങ്ങളും കാറുകളും ഇൻഷുറൻസ് ഇല്ലാതെയാണ് ഓടുന്നതെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നടപടി. രാജ്യത്തെ നിരത്തുകളിലെ ഭൂരിപക്ഷം വാഹനങ്ങൾക്കും ഇൻഷുറൻസ് സംരക്ഷണം ഇല്ലെന്ന് സുപ്രീം കോടതി നിയോഗിച്ച റോഡ് സുരക്ഷാ സമിതി കണ്ടെത്തിയിരുന്നു. റോഡ് ഉപയോഗിക്കുന്നവരുടെ എല്ലാം സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാണിത് നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ നടപടികളെടുക്കാൻ IRDA ചുമതലപ്പെടുത്തുകയായിരുന്നു. ഇരുചക്ര വാഹനങ്ങൾക്ക് 5 വർഷത്തേക്കും കാറുകൾക്ക് 3 വർഷത്തേക്കുമുള്ള പോളിസികൾ തയ്യാറാക്കാനാണ് കമ്പനികളോട് IRDA നിർദ്ദേശിച്ചത്. ഇതിനു പുറമെ വാഹനമെടുക്കുമ്പോൾ തന്നെ ദീർഘകാല പോളിസികൾ നിർബന്ധമായി നൽകാനും ആലോചനയുണ്ട്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് പോളിസി ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് 1000 രൂപ പിഴയോ 3 വർഷം വരെ തടവോ ലഭിക്കാവുന്ന കുറ്റമാണ്. ജില്ലയിലെ ലൈബ്രറി കൗൺസിൽ ദുരിതാശ്വാസത്തിലേക്ക് നൽകുന്നത് 1 കോടി രൂപ. ഇതിന്റെ ആദ്യ ഗഡുവായ 75 ലക്ഷം രൂപ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഏറ്റുവാങ്ങി. ലൈബ്രറി കൗൺസിൽ ജില്ലയിലെ ലൈബ്രറികളിൽ നിന്ന് ശേഖരിച്ച ദുരിതാശ്വാസ നിധിയുടെ ആദ്യ ഗഡു 75 ലക്ഷം രൂപയുടെ രേഖകൾ കൈമാറി. ജില്ലാ ലൈബ്രറിയിൽ നടന്ന ചടങ്ങിൽ തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി തുക ഏറ്റുവാങ്ങി. ജില്ലയിലെ ലൈബ്രറികളിൽ നിന്ന് 1 കോടി രൂപയാണ് ശേഖരിച്ചു നൽകുന്നത്. 25 ലക്ഷം രൂപയുടെ രണ്ടാം ഗഡു അടുത്ത ദിവസം കൈമാറും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV സുമേഷ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി PK ബൈജു സംസാരിച്ചു. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പള്ളിയറ ശ്രീധരൻ, ജില്ലാ പ്രസിഡന്റ് കവിയൂർ രാജഗോപാൽ, താലൂക്ക് പ്രസിഡന്റുമാരായ വൈക്കത്ത് നാരായണൻ, KP പ്രദീപ് കുമാർ, E ചന്ദ്രൻ, PK ഗോവിന്ദൻ, സെക്രട്ടറിമാരായ C സോമൻ, TP കുഞ്ഞിക്കണ്ണൻ, M ബാലൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഡൽഹി സർവകലാശാലയിൽ യൂണിയൻ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയ SFIക്കാർക്കെതിരെ ഉണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് SFI കണ്ണൂർ ജില്ലാ നേതൃത്വം നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഡൽഹി സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയ SFI പ്രവർത്തകരെ NSU കോൺഗ്രസ് ഗുണ്ടകൾ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് കണ്ണൂരിൽ SFIയുടെ നേതൃത്വത്തിൽ മാർച്ച് നടന്നു. തളാപ്പിൽ നിന്ന് ആരംഭിച്ച് പഴയ ബസ് സ്റ്റാൻഡിൽ മാർച്ച് അവസാനിച്ചു. SFI ജില്ലാ സെക്രട്ടറി AP അൻവർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഷിബിൻ കാനായി അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ദിഷ്ണ, സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് ഫാസിൽ, അമൽ M, TK ശിശിര എന്നിവർ സംസാരിച്ചു. ഇന്ധനവില വർധനവിൽ പ്രതിഷേധിച്ച് വ്യത്യസ്തമായൊരു സമരം. ഉന്തും തള്ളുമെന്ന പേരിലാണ് തളിപ്പറമ്പിൽ SFI പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഇന്ധനവില വർധനവിൽ പ്രതിഷേധിച്ച് ഉന്തും തള്ളുമെന്ന പേരിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പരിപാടി CPIM തളിപ്പറമ്പ് ഏരിയ സെക്രട്ടറി P മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. SFI ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രജീഷ് ബാബു അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ഏരിയ പ്രസിഡന്റ് നന്ദകിഷോർ അധ്യക്ഷനായ പരിപാടിയിൽ ഏരിയ സെക്രട്ടറി ശ്രീകുമാർ അമ്മാനപ്പാറ സ്വാഗതവും ലാവണ്യ രാജീവ് നന്ദിയും പറഞ്ഞു. നവകേരള ഭാഗ്യക്കൂരയുടെ കണ്ണൂർ ജില്ലാതല വിൽപ്പന ആരോഗ്യമന്ത്രി KK ശൈലജ ഉദ്ഘാടനം ചെയ്തു. പ്രളയ ദുരന്തത്തിൽപ്പെട്ട കേരളത്തിന് ആരോഗ്യ മേഖലയിൽ അയൽപ്പക്ക സംസ്ഥാനങ്ങളുടെ വലിയ സഹായം ലഭിച്ചതായി ആരോഗ്യമന്ത്രി KK ശൈലജ ടീച്ചർ പറഞ്ഞു. പ്രളയ ദുരിതാശ്വാസത്തിനും
കേരളത്തിന്റെ പുനർനിർമ്മാണത്തിനുമായി സർക്കാർ ആരംഭിച്ച നവകേരള ഭാവിക്കുറിയുടെ ജില്ലാതല വിൽപ്പനോദ്ഘാടനം കണ്ണൂരിൽ വെച്ച് നിർവഹിക്കവെയാണ് മന്ത്രി ഇക്കാര്യവും വ്യക്തമാക്കിയത്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പിന് പിന്തുണയായി തമിഴ്നാട്, മഹാരാഷ്ട്രയും ഡോക്ടർമാരെയും പാരാമെഡിക്കൽ സ്റ്റാഫിനെയും അയച്ചു തന്നു. മരുന്ന് പ്രവർത്തിച്ചു. പല ഭാഗത്തു നിന്നായി കേരളത്തിന് സഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സമാഹരണത്തിനാണ് നവകേരള ലോട്ടറി. പ്രളയ ദുരിതത്തിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് നല്ല ജീവിതം പകർന്നു കൊടുക്കാൻ ഒരു സഹായമാവട്ടെ ഈ ഭാഗ്യക്കുറി. അതിനാൽ എല്ലാവരും ഇതൊരു സംഭാവനയായി കണക്കാക്കി ഉദാരമായി ടിക്കറ്റ് എടുക്കണമെന്ന് മന്ത്രി പറഞ്ഞു. PRD ചേംബറിൽ നടന്ന ചടങ്ങിൽ ലോട്ടറി ഏജന്റുമാർക്ക് ടിക്കറ്റ് നൽകിയാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. 250 രൂപയാണ് ടിക്കറ്റ് വില. 90 പേർക്ക് 1 ലക്ഷം രൂപയും 1,80,000 പേർക്ക് 5,000 രൂപയുമാണ് സമ്മാനതുക. ഒക്ടോബർ 3-ന് നറുക്കെടുക്കും. 90 ലക്ഷം ടിക്കറ്റ് അച്ചടിച്ചിട്ടുണ്ട്. ADME മുഹമ്മദ് യൂസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV സുമേഷ്, ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർ അശോകൻ പാറക്കണ്ടി, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ EK പത്മനാഭൻ, ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസർ D സുനിൽകുമാർ, അസിസ്റ്റന്റ് ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർ സുജാത മലാൽ, വിവിധ സംഘടനാ നേതാക്കളായ CP രവീന്ദ്രൻ, ജീൻസ് മാത്യു, T നാരായണൻ, P ചന്ദ്രൻ, V ഉമേശൻ, പൂക്കോടൻ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് രാജധാനി ജുവലേഴ്സ്, ശ്രീകണ്ഠപുരം. മനം കവരും സ്വർണ്ണാഭരണങ്ങളുടെ ദേശീയ അന്തർദേശീയ ഡിസൈനുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേകം ഡിസ്കൗണ്ടും ആജീവനാന്ത ഫ്രീ മെയിന്റനൻസും. തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ കളക്ഷൻസ്. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ജനമനസ് കീഴടക്കിയ സുവർണ സങ്കല്പങ്ങളുടെ രാജകീയ സാക്ഷാത്കാരം. രാജധാനി 100% BIS ഹാൾമാർക്ക് സ്വർണ്ണാഭരണങ്ങൾ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ വിശാലമായ സിൽവർ കളക്ഷൻ. രാജധാനി ജുവലേഴ്സ്, ബസ് സ്റ്റാൻഡിന് മുൻവശം, ശ്രീകണ്ഠപുരം. സ്വർണം ഗ്രാമിന് 2,815 രൂപ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുൻപേ താവം മേൽപ്പാലം ജനങ്ങളുടെ ശക്തമായ ആവശ്യത്തെ തുടർന്നായിരുന്നു പണി പൂർത്തീകരിച്ച് ഉടനടി തുറന്നുകൊടുത്തത്. നവകേരള നിർമ്മിതിക്ക് ജില്ലയിലെ ഡോക്ടർമാരുടെയും വൻ പിന്തുണ. സർക്കാർ ഡോക്ടർമാർ ദുരിതാശ്വാസത്തിലേക്ക് 1 മാസത്തെ ശമ്പളം നൽകി. മുഖ്യമന്ത്രിക്കെതിരെ തുറന്നടിച്ച് KC ജോസഫ്. ചട്ടലംഘനം നടത്തി. ഒപ്പം മുഖ്യമന്ത്രിക്ക് മറ്റു മന്ത്രിമാരെ വിശ്വാസമില്ലെന്നും KC തുറന്നടിച്ചു. വാർത്തകൾ സമാപിക്കുന്നു.